നമുക്ക് വേണ്ടത്ര ആക്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി നോക്കുകയും സ്പ്രൂസ് വെട്ടാം. അതിന് മുമ്പ് ഞാൻ ഈ ടോർച്ച് ഒന്ന് ഇവിടെ ചെസ്റ്റിലേക്ക് വെക്കട്ടെ. ഞാൻ ഇൻവെൻറ്ററി ഒന്ന് ക്ലീൻ ആക്കി വെച്ചിരിക്കുന്നത് അത്രയും നല്ലതാണ് ഗൈസ്. എനിക്ക് തോന്നുന്ന ഒരു 3 സ്റ്റാക്കോളം മതിയാവും നമ്മുടെ സ്പ്രൂസ് ലോഗ്. പിന്നെ ഞാൻ ഈ സ്പ്രൂസ് അങ്ങനെ കണ്ടുപിടിച്ചതെന്ന് പറയാം. ഞാൻ ഇങ്ങനെ ഒരു മരം വെട്ടാൻ എന്തോരം ഇറങ്ങിയപ്പോൾ അപ്പുറത്തെ അതിലാണ് ഞാൻ ഈ ഒരു സ്പ്രൂസ് ഞാൻ കണ്ടത്. അതിൻ്റെ ഒരു വലിയ ബയോമാണോ അല്ലെങ്കിൽ ഒരു ഇച്ചിരിക്കോളം ഉള്ളതെന്ന് എനിക്കറിയില്ല. മിക്കവാറും ഒരു വലിയൊരു കാട് പിടിച്ചൊരു ബയോം പോലെ ആയിരിക്കും ഗൈസ് അത്. കാരണം സ്പ്രൂസ് അങ്ങനെ സ്പോണാവില്ലെന്നാണ് എൻ്റെ ഒരു ഇതിൽ. ചെറി ബ്ലോസം അങ്ങനത്തെ മരമൊക്കെയാണ് സ്പോണാവുന്നത്. പിന്നെ ഇവിടെ കുറച്ച് പട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. എനിക്ക് ബോണില്ലാണ്ടായിപ്പോയി. അല്ലെങ്കിൽ ഞാൻ നല്ല ടൈം ചെയ്താനെ. ഈ ഷുഗർ കെയിൻ നമുക്ക് കുറച്ച് കളക്ട് ചെയ്തേക്കാം ഗൈസ്. കാരണം ആവശ്യം വരും, നമുക്ക് അവിടെ പ്ലാൻ ചെയ്യാം. സോ പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ ചോദിച്ചിരുന്നു ഷെയ്ഡർ ഇടണോ വേണമെന്ന്. പക്ഷേ ആ വീഡിയോക്ക് അത്ര റീച്ചും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് ഈ വീഡിയോയും കിട്ടുമെന്ന് എനിക്ക് സംശയമാണ്. സോ അപ്പോൾ മിക്കവരും അധികം കമൻ്റ് ഒന്നും വരാത്തതുകൊണ്ട് എനിക്കൊന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ വാനിലെ തന്നെ കളിക്കുന്നത്. സോ നമുക്കിനി മരം വെട്ടാം ഗൈസ്. ഓക്കെ, ഫസ്റ്റ് എത്താം നമ്മുടെ സ്പ്രൂസ് ലോഗ്. അപ്പോൾ എന്തെങ്കിലും ഈ ഒരു പ്രോസസ്സ് ബോറായതുകൊണ്ട് നിങ്ങൾ ഫുള്ള് മരം വെട്ടിയിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. സോ ഗൈസ്, മരമൊക്കെ ഫുള്ള് ഞാൻ വെട്ടി എടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന പകുതിയോളം മരങ്ങളും ഞാൻ വെട്ടിയെടുത്ത്. എൻ്റെ കയ്യിൽ 3 സ്റ്റാക്കോളം കിട്ടി. അതും കൂടാണ്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന 2 പിക്കാക്സും പൊട്ടി. ഇപ്പം എൻ്റെ കയ്യിൽ ആകെ ഒരു പിക്കാക്സിൻ്റെ പകുതിയായി. പിന്നെ ഞാൻ കുറച്ച് 20 സാപ്ലിങ് എനിക്ക് കിട്ടി. അതുകൊണ്ടാണ്ട് കുറച്ച് സ്റ്റിക്കും കാര്യങ്ങളും കിട്ടി. ഇനി നമുക്ക് ഇതെല്ലാം ക്രാഫ്റ്റ് ചെയ്ത് പ്ലാങ്കും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നമുക്ക് ബേസ് സെറ്റ് ചെയ്യാൻ പോവാം. അപ്പോൾ അപ്പുറത്തെ അതിലോട്ട് എത്തിക്കോട്ടെ ഞാൻ. സോ ഇവിടെ കുറേ പട്ടിക്കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, അവരെ കാണാനില്ലല്ലോ. ഈ വഴി ഞാൻ ചാടാൻ നിൽക്കുന്നില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇത്തിരി മുമ്പ്